വെൽക്കം ടു മൈ ചാനൽ. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കുന്നത് ഉന്നക്കായാണ്. സാധാരണ നമ്മൾ ഉന്നക്കായ ഉണ്ടാക്കുന്നതിൽ കുറച്ച് വ്യത്യാസമായിട്ട് മുട്ട ചേർത്തിട്ടാണ് ഞാൻ ഉന്നക്കായ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഉന്നക്കായ ഉണ്ടാക്കാമെന്ന്. അതിനാവശ്യമുള്ള ഇൻഗ്രീഡിയൻസ് ആണ് ഒരു നേന്ത്രപ്പഴം നമുക്ക് എടുത്തിരിക്കുന്നത്. അത് 1 കിലോ പഴമുണ്ട്. അധികം പഴുപ്പ് കൂടാൻ പാടില്ല, പക്ഷെ കുറയാനും പാടില്ല. നോർമൽ ആയിട്ടുള്ള പഴം വേണ്ടത്. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ മുട്ടയാണ്, ഒരു 5 മുട്ടയാണ് എടുത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ കാഷ്യൂ നട്ട്സും വേണം. പിന്നെ ഇതിന് വേണ്ടതെന്ന് വെച്ചാൽ ഏലക്കായാണ്. ഏലക്കായ ഒരു 8 എണ്ണം, നമ്മളുടെ ഇതിനനുസരിച്ച് മുട്ട അനുസരിച്ചിട്ടാണ് എടുത്തിരിക്കുന്നത്, 8 എണ്ണം. അതേപോലെ തന്നെ റേസിൻസ്, മുന്തിരിയും എടുത്തിട്ടുണ്ട്. ആദ്യം നമുക്ക് പഴം ഇത് പുഴുങ്ങണം. അപ്പോൾ ഞാനിത് സ്റ്റീമറിൽ വെച്ചിട്ടാണ് പുഴുങ്ങുന്നത്. അപ്പോൾ ഇത് നന്നപ്പോൾ വേഗം വെന്ത് കിട്ടിക്കോളും. അപ്പോൾ കറക്റ്റായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. പിന്നെ നമുക്കിത് വേണ്ടത് ഒരു പാൻ എടുക്കാം. പാൻ നന്നായി ചൂടായതിന് ശേഷം ഞാനിതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. നെയ്യിലാണ് നമ്മളിത് വഴറ്റുന്നത്. അപ്പോൾ നെയ്യിലേക്ക് ഞാൻ കുറച്ച് കാഷ്യൂ നട്ട്സ്, നമ്മൾ എടുത്ത് വെച്ച കാഷ്യൂ നട്ട്സ് ഒന്ന് ഗോൾഡൻ ബ്രൗൺ ആയതിനു ശേഷം ഇത് മാറ്റി വെച്ചിരിക്കുകയാണ്. അതേ നെയ്യിൽ തന്നെയാണ് ഞാനത് റേസിൻസ്, മുന്തിരി ഇതിലേക്ക് ചേർത്തിട്ട് ബ്രൗൺ ആയപ്പോൾ ഒന്ന് മാറ്റി വെച്ചിരിക്കുകയാണ്. ഈ നെയ്യിൽ തന്നെയാണ് ഞാൻ കുറച്ച് 5 മുട്ട ഇതിലേക്ക് ചേർത്തിരിക്കുന്നത്. അപ്പോൾ 1 കിലോ പഴയതുകൊണ്ട് ഞാൻ 5 മുട്ട എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് മുട്ട നമ്മൾ സ്ക്രാമ്പിൾ ചെയ്യാം. അത് സാധാരണ നമ്മൾ ഉണ്ടാക്കില്ലേ, അതേപോലെ തന്നെ സ്ക്രാമ്പിൾ ചെയ്തതിന് ശേഷം ഇതിൻ്റെ കൂടെ തന്നെ ഒരു 4 ടേബിൾ സ്പൂൺ പഞ്ചസാരയും ഇതിലേക്ക് ഞാൻ ചേർത്തിട്ടുണ്ട്. നന്നായി ഇതൊന്ന് വഴറ്റി കൊടുക്കാം, നല്ല സ്ക്രാമ്പിൾഡാക്കാം. ഏകദേശം ഇതൊന്ന് വഴന്നതിന് ശേഷം, മുട്ടക്ക് ഏകദേശം കുക്കായതിന് ശേഷം ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ ഏലക്ക പൊടിച്ചത് ഞാൻ ഇതിലേക്ക് ചേർത്തിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പഴം പുഴുങ്ങിയതുണ്ടല്ലോ, അതിലേക്ക് ആ കറുപ്പ് നാരുണ്ടല്ലോ, അത് ഞാൻ ഫുൾ കംപ്ലീറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായി ഒന്ന് സ്മാഷ് ചെയ്യുക, കൈ കൊണ്ട് നന്നായി ഒന്ന് ഉടച്ചു കൊടുക്കാം. അപ്പോൾ നന്നായി ഒന്ന് ഉടച്ചതിന് ശേഷം നമുക്കിത് ഓരോ കുഞ്ഞി ബൗൾസ് ആക്കി എടുത്തിട്ട് കയ്യിലൊന്ന് പരത്തിയിട്ട് നമുക്ക് നമ്മൾ എടുത്തു വെച്ച ഫില്ലിങ്സ് ഉണ്ടല്ലോ, മുട്ടയുടെ ഫില്ലിങ്സ്, അത് ഇതിലേക്ക് കുറച്ച് എടുത്തിട്ട് പിന്നെ എല്ലാം കംപ്ലീറ്റ് നന്നായി ഫോൾഡ് ചെയ്യണം. അത് ഫുൾ ഫില്ലിങ്സ് ഒക്കെ ഫുൾ കവേർഡ് ചെയ്യുന്ന പോലെ തന്നെ എല്ലാം അപ്പുറമായിട്ട് നന്നായി ഫുൾ കവർ ചെയ്തെടുക്കാം. അപ്പോൾ ഇതിപ്പോൾ അങ്ങനെ ഇത് മടക്കുന്നത് ഞാൻ കാണിച്ചു തരാണ്. 2 സൈഡ് അപ്പുറം മടക്കിയിട്ട് പിന്നെ ഈ ഉള്ളത്തെ ഫില്ലിങ്സ് പുറത്തു പോകാൻ പാടില്ല, അതനുസരിച്ച് ഫുൾ കംപ്ലീറ്റ് കവർ ചെയ്ത് വെച്ചിരിക്കുകയാണ്. അങ്ങനെ ചെയ്ത് വെച്ചിരിക്കുകയാണ്. അത് ഞാൻ പ്ലേറ്റിലെടുത്ത് വെച്ചിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമുക്ക് ഒരു പാൻ എടുക്കാം. പാൻ നന്നായി ചൂടായതിന് ശേഷമാണ് വെളിച്ചെണ്ണ ഒഴിക്കുന്നത്. വെളിച്ചെണ്ണ നമ്മളിത് ഫ്രൈ ചെയ്യുന്നത്. അപ്പോൾ വെളിച്ചെണ്ണയ്ക്ക് നന്നായി ചൂടായതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ച പഴം ഇതിലേക്ക് ചേർത്തിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. അങ്ങനെ ബാക്കിയുള്ളത് ഇതേപോലെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഉന്നക്കായ ഇവിടെ റെഡി ആയിരിക്കുന്നു. നല്ലൊരു സ്നാക്കാണ്. പ്രത്യേകിച്ച് മുട്ട ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് തന്നെയാണോ കഴിക്കാനും. സാധാരണ നമ്മൾ തേങ്ങയൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കുന്നത്, അതിലും കുറച്ച് വ്യത്യാസമായിട്ടാണ് മുട്ട ചേർത്ത് വരുന്നത്. എനിക്കത് ഭയങ്കര ഇഷ്ടമാട്ടോ. അപ്പോൾ കഴിച്ചപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടമായി. അപ്പോൾ നിങ്ങൾക്കും കൂടെ ഷെയർ ചെയ്യണം. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും കാണാം. Until then, take care and bye. Thank you so much for watching my video.